എല്ലാവർക്കും സുധർമാസ് ഫിസിക്സ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. +1 എക്സാം ഒക്കെ കഴിഞ്ഞ് എല്ലാവരും നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് +2 ക്ലാസ്സുകൾ തുടങ്ങാം. ഓക്കെ, അപ്പം ചാപ്റ്റർ 1 ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ് വെച്ചിട്ട് നമുക്ക് +2 ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾക്ക് ഇനി വരുന്ന ഒരു 5 മാസം നമ്മൾ നവംബർ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എൻഡ് അല്ലെങ്കിൽ ഏപ്രിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും എക്സാം ഉണ്ടാവുള്ളൂ. ഇത്തിരി ഡിലേ ഉണ്ടാവും എക്സാമിന്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ +1 എക്സാം കഴിഞ്ഞതല്ലേ ഉള്ളൂ. നമുക്കൊരു ഏപ്രിലിൽ നമുക്ക് +2 എക്സാം എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് 5 മാസം കണക്ക് കൂട്ടാം. 5 മാസത്തിനുള്ളിൽ നമുക്ക് 15 ചാപ്റ്ററുകൾ പഠിക്കാനുണ്ട്. അതിൽ ചിലതൊക്കെ വലിയ ചാപ്റ്ററാണ്, ചിലതൊക്കെ ചെറിയ ചാപ്റ്ററുമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കേണ്ടതെന്നുള്ള അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ സെറ്റ് ചെയ്യാം. അപ്പം റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ കമ്മിറ്റ് ചെയ്യണം നിങ്ങളുടെ അടുത്ത്. അപ്പം ആദ്യത്തെ ചാപ്റ്റർ ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ് ആണ്. അപ്പം നമ്മൾ കറണ്ട് ഇലക്ട്രിസിറ്റി നമ്മൾ 10th പഠിച്ചിട്ടുണ്ട്. അപ്പം അത് കറണ്ട് ഇലക്ട്രിസിറ്റിയാണ്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റീനെ പറ്റിയിട്ടാണ് മെയിനായിട്ട് ഈ ചാപ്റ്ററിൽ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാഗ്നറ്റിസം ഉണ്ട്, പിന്നെ നമ്മുടെ ആ കറണ്ട് ഇലക്ട്രിസിറ്റി തന്നെ പിന്നെ 3ാമത്തെ ചാപ്റ്ററിൽ വരുന്നുണ്ട്, റെസിസ്റ്റൻസ്, സീരീസ്, കോമ്പിനേഷൻ, അതൊക്കെ ആയിട്ട്. അപ്പം ആദ്യത്തെ ചാപ്റ്റർ ഇലക്ട്രോസ്റ്റാറ്റിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ് ആണ്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ഓക്കെ, ഇൻട്രൊഡക്ഷൻ വെച്ചാൽ നമ്മൾ ചാർജിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ 12th സ്റ്റാൻഡേർഡിൻ്റെ ലെവലിൽ നമ്മൾ എന്തൊക്കെയാണ് ചാർജിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ചാപ്റ്ററിൽ നമ്മൾ പറയുന്നത് ഡീൽസ് വിത്ത് സ്റ്റഡി ഓഫ് ഫോഴ്സസ്, പൊട്ടൻഷ്യൽസ് ആൻഡ് ഫീൽഡ്സ് അറൈസിങ് ഫ്രം സ്റ്റാറ്റിക് ചാർജസ്. സ്റ്റാറ്റിക് ചാർജസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചാർജസ് അറ്റ് റെസ്റ്റ്, അതായത് സ്റ്റേഷനറി ആയിട്ടുള്ള, സ്റ്റേബിളായിട്ട് അനങ്ങാതിരിക്കുന്ന ചാർജുകൾ, സ്റ്റേഷനറി ചാർജസിനെ പറ്റിയുള്ള സ്റ്റഡിയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ത്രൂ ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം 2 ടൈപ്പിലുള്ള ചാർജുകളുണ്ട്, പോസിറ്റീവ് ചാർജ് ആൻഡ് നെഗറ്റീവ് ചാർജ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, പോസിറ്റീവ് ചാർജിന് എക്സാമ്പിൾ നമ്മൾ പറയും, ഉടനെ പറയും പ്രോട്ടോൺ. നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രോൺ പറയും, അല്ലേ? അപ്പം അങ്ങനെയുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജിനെ കൊണ്ട് നമ്മൾ റിയൽ ലൈഫിൽ അതിനെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. അപ്പം ഒറിജിൻ ഓഫ് ഇലക്ട്രിക് ചാർജ് ഇൻ ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി. 2 ടൈപ്പ് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ട്, കറണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി മെയിനായിട്ട് അറൈസ് ചെയ്യുന്നത് ത്രൂ ഫ്രിക്ഷൻ. ഓക്കെ, ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ ചെയ്യുന്ന എക്സ്പെരിമെൻ്റ് ആണ്. നമ്മൾ സാധാരണ ഒരു ചീർപ്പ് എടുത്തിട്ട് തലയിൽ ചീകിയിട്ട് ചെറിയ പേപ്പറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ പേപ്പർ പീസസ് ആ ചീർപ്പിലേക്ക് ഇങ്ങനെ അട്രാക്ട് ചെയ്യും, അല്ലേ? അട്രാക്റ്റ് ആയിട്ട് പോകും. അപ്പോൾ അതേപോലെ ഇവിടെ തന്നിരിക്കുന്ന എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, സിൽക്ക് ത്രെഡ്, ഗ്ലാസ് റോഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു ഗ്ലാസ് റോഡ് ഉണ്ട്, ഓക്കെ, പിന്നെ പ്ലാസ്റ്റിക് റോഡ് ഉണ്ട്. സിൽക്ക് ത്രെഡും പ്ലാസ്റ്റിക് റോഡും, അതായത് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത് നമ്മൾ റബ്ബ് ചെയ്യുക. ഓക്കെ, റബ്ബ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും മെറ്റീരിയൽസ് എടുത്ത്, ഫോർ എക്സാമ്പിൾ നമ്മളൊരു തുണി എടുത്തിട്ട് നമ്മുടെ സ്കെയിലിനെ റബ്ബ് ചെയ്യുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റോഡിനെ റബ്ബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ ഫ്രിക്ഷൻ ആണ് ഉണ്ടാകുന്നത്. ഫ്രിക്ഷൻ നമുക്കറിയാലോ, നമ്മൾ ഒബ്ജക്ട്സ് തമ്മിൽ കോൺടാക്ട് ഉണ്ടാകുമ്പോൾ റൈസ് ചെയ്യുന്ന ഫോഴ്സാണ് എന്ത്? ഒബ്ജക്റ്റ് മൂവ് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സാണ് ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫ്രിക്ഷൻ, 2 ഒബ്ജക്റ്റുകൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവിടെ ഫ്രിക്ഷൻ വരുമ്പോൾ അവിടെ എക്സ്ചേഞ്ച് ഓഫ് ചാർജസ് ടേക്സ് പ്ലേസ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ബേസിക്കലി എല്ലാ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാലും അത് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണ്. ഇലക്ട്രിക്കലി ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് പോസിറ്റീവ് ചാർജസ് ആൻഡ് നമ്പർ ഓഫ് നെഗറ്റീവ് ചാർജസ് ആർ ഈക്വൽ. ഒരേ എമൗണ്ട് ഓഫ് ചാർജാണ്, ഒരേ എമൗണ്ട് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജാണ് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ബോഡിയിൽ ഉണ്ടാവുക. അപ്പം നമുക്കൊരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നമ്പർ ഓഫ് പ്രോട്ടോൺസും നമ്പർ ഓഫ് ഇലക്ട്രോൺസും സെയിം ആയിരിക്കും. ന്യൂട്രോണിന് ചാർജ് ഇല്ല. അപ്പോൾ എന്ത് പറ്റും? ടോട്ടൽ ചാർജ് ഓഫ് ദാറ്റ് ആറ്റം ബിക്കം 0. അതിനാണ് നമ്മൾ ന്യൂട്രൽ എന്ന് പറയുന്നത്. ഓക്കെ, ആറ്റം ഈസ് ഇലക്ട്രിക്കലി ന്യൂട്രൽ എന്ന് പറയും. അങ്ങനെ ഏതൊരു മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാലും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഈ സിൽക്ക് ത്രെഡും ഗ്ലാസ് റോഡൊക്കെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എക്സാമ്പിൾ നമ്മുടെ ഹെയറിൽ റബ്ബ് ചെയ്യുന്ന, നമ്മുടെ ചീർപ്പെടുത്തിട്ട് റബ്ബ് ചെയ്യുന്ന ആ ഒരു എക്സാമ്പിൾ തന്നെ യൂസ് ചെയ്യാം. നമ്മൾ ഹെയർ എന്ന് പറയുന്നത് ന്യൂട്രലാണ്, ചീർപ്പ് അത് പ്ലാസ്റ്റിക് ആണ്, അല്ലേ? പ്ലാസ്റ്റിക്കും അതും ന്യൂട്രലാണ്. പക്ഷെ ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന സമയത്ത്
ചാർജസ് എക്സ്ചേഞ്ച് ചെയ്യും. ചാർജ് എക്സ്ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ഒന്നുകിൽ ഇലക്ട്രോണിനെ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഇലക്ട്രോണിനെ ട്രാൻസ്ഫർ ചെയ്യുമ്പം സപ്പോസ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ടോട്ടൽ ചാർജ് 0 ആണ്. അപ്പം ഇതിന്ന് ഒരു 2 ഇലക്ട്രോണ് വേറൊരു മെറ്റീരിയലിലേക്ക് പോയി എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഓൾറെഡി ഇനീഷ്യലി രണ്ടിലും എന്താണ് ന്യൂട്രലാണ്. അപ്പോൾ 2 ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ ഇവിടെ ആ 2 ഇലക്ട്രോൺ ഇതിലേക്കാണ് വരുന്നത്. ഓക്കെ, ഈ 2 ഇലക്ട്രോൺ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് 2 നെഗറ്റീവ് ചാർജ് എക്സ്ട്രാ വരും അല്ലേ. അതേസമയം ഇവിടെ എന്ത് പറ്റും, ഈ ഒബ്ജക്റ്റ് ഇലക്ട്രോണിന് കൊടുത്ത ഒബ്ജക്റ്റ് പോസിറ്റീവും ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്തത് നെഗറ്റീവ്ലി ചാർജ്ഡുമായിട്ട് മാറും. അപ്പം ഇതിൽ ഏത് മെറ്റീരിയൽ ആണ് പോസിറ്റീവ് ആവുക, ഏതാണ് നെഗറ്റീവ് ആവുക, ഇവിടെ നിങ്ങൾക്ക് കാണാം. ചില സ്ഥലത്ത് ഗ്ലാസ് റോഡിന് പോസിറ്റീവ്, ഇവിടെ സിൽക്ക് ത്രെഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് ചാർജസ് ഒക്കെ കാണിച്ചിട്ട് കാണാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഈ 2 മെറ്റീരിയൽ റബ്ബ് ചെയ്യുന്ന സമയത്ത് ഏത് മെറ്റീരിയലാണ് ഇലക്ട്രോണിനെ കൊടുക്കുന്നത്, ഏത് മെറ്റീരിയലാണ് ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക് സീരീസ് എന്ന് പറയുക. ഓക്കെ, ഇലക്ട്രോസ്റ്റാറ്റിക് സീരീസ് എന്ന് പറഞ്ഞാൽ അത് ലിസ്റ്റ് ഓഫ് സെറ്റ് ഓഫ് മെറ്റീരിയൽസ്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ മെറ്റീരിയൽ മുകളിലും കുറേ താഴെയും കാണാം. അപ്പോൾ അത് ഇട്ടിരിക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വരുന്നത് ഒബ്ജക്ട്സ് വിത്ത് വീക്ക് ഹോൾഡ് ഓൺ ഇലക്ട്രോൺസും, താഴത്തോട്ട് വരുമ്പം അതിൻ്റെ ഇലക്ട്രോണിൻ്റെ ഹോൾഡ് കൂടി വരും. ഓക്കെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്റ്റൻസ് വിത്ത് സ്ട്രോങ്ങർ ഹോൾഡ് ഓൺ ഇലക്ട്രോൺ വിൽ ടേക്ക് അവേ ഇലക്ട്രോൺസ് ഫ്രം ദ സബ്സ്റ്റൻസ് വിത്ത് വീക്കർ ഹോൾഡ് ഓൺ ഇലക്ട്രോൺസ്. ടേക്ക് അവേ ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞാൽ എന്താ, സ്ട്രോങ് ഹോൾഡ് ഓൺ ഇലക്ട്രോൺസ് ഉള്ളത്. ഇവിടെ വീക്ക് ഹോൾഡ് ഓൺ ഇലക്ട്രോൺസ് ഉള്ള മെറ്റീരിയൽസ് ആണ് മുകളിലുള്ളത്. ഓക്കെ, അപ്പം സ്ട്രോങ് ഹോൾഡ് ഓൺ ഇലക്ട്രോൺസ് ഉള്ള മെറ്റീരിയൽസ് വീക്ക് ഹോൾഡ് ഉള്ള മെറ്റീരിയൽസിന് ഇലക്ട്രോണിനെ എടുക്കും. അപ്പോൾ ഇലക്ട്രോണിന് എടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുക, ഇലക്ട്രോണിന് എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ് ചാർജ് ആവും. ഏതാ മെറ്റീരിയലാണോ ഇലക്ട്രോണിനെ കൊടുക്കുന്നത് അതിന് പോസിറ്റീവ് ചാർജും വരും. അപ്പോൾ നമുക്ക് പറയാം, ഈ ഇലക്ട്രോസ്റ്റാറ്റിക് സീരീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ when materials are rubbed from electrostatic series, the one which comes on top of the electrostatic series will become positively charged and the one which comes below in the electrostatic series that will get negatively charged. അപ്പം ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 മെറ്റീരിയൽ എടുക്കുകയാണെന്ന് വെച്ചത്, ഫോർ എക്സാമ്പിൾ ഗ്ലാസും വൂളും തമ്മിൽ റബ്ബ് ചെയ്തു. വൂളിൻ്റെ തുണിയെടുത്ത് നമ്മൾ ഗ്ലാസ് റോഡിനെ റബ്ബ് ചെയ്തു. അപ്പോൾ ഏതാ മുകളിലുള്ളത്, ഗ്ലാസ് റോഡാണ് മുകളിലുള്ളത്, വൂള് താഴെയാണുള്ളത് ഈ സീരീസിൽ അല്ലേ. അപ്പം ഈ സീരീസിൻ്റെ പ്രത്യേകത പ്രകാരം നമ്മൾ 2 മെറ്റീരിയൽ ഇതിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏത് മെറ്റീരിയലാണോ ഇലക്ട്രോസ്റ്റാറ്റിക് സീരീസിൽ ടോപ്പിലുള്ളത് അതെന്ത് പറ്റും, അതിന് പോസിറ്റീവ് ചാർജ് വരും. എന്തുകൊണ്ടാണ്, താഴെയുള്ള സംഭവം, അതിന് താഴെയുള്ള ഒബ്ജക്റ്റ് ഇലക്ട്രോൺസിനെ എടുക്കും. താഴത്തോട്ട് വരുന്തോറും അതിൻ്റെ ഇലക്ട്രോൺ ഹോൾഡ് കൂടുകയാണ്. അപ്പോൾ എന്ത് പറ്റും, അപ്പോൾ നമ്മൾ when materials are rubbed from electrostatic series, one which comes on top of the electrostatic series will become positively charged. അതായത് ഗ്ലാസും വൂളും റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് പോസിറ്റീവും വൂള് നെഗറ്റീവും ആയിട്ട് മാറും. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ വൂളും പ്ലാസ്റ്റിക്കും എടുക്കാം. വൂളും പ്ലാസ്റ്റിക്കും എടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് നെഗറ്റീവ് ആവും, വൂള് പോസിറ്റീവ് ആവും. അതായത് ഇതിലുള്ള ആ ഓർഡറിൽ വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ബൈഹാർട്ട് പഠിക്കണമെന്ന്. ബൈഹാർട്ടൊന്നും പഠിക്കേണ്ട. നമ്മുടെ +2 എക്സാമിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊന്നും ബൈഹാർട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഒരു ഡയഗ്രാം, ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നിട്ട് നമ്മളോട് ആൻസർ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെ ചാർജ്ഡ് ആയ മെറ്റീരിയൽസിനെ നമ്മൾ ചാർജ് ഉണ്ടോ ഇല്ലയോ എന്ന് ഡിറ്റക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഇലക്ട്രോസ്കോപ്പ്. ഓക്കെ, ഇലക്ട്രോസ്കോപ്പ്, ഗോൾഡ് ലീഫ് ഇലക്ട്രോസ്കോപ്പ് എന്ന് പറയും. അപ്പം ഗോൾഡ് ലീഫ് ഇലക്ട്രോസ്കോപ്പിന് ഗോൾഡിൻ്റെ തിൻ ഗോൾഡ് ഫോയിലാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു ചാർജ്ഡ് റോഡ്, സപ്പോസ് ഇത് എന്തെങ്കിലും ഗ്ലാസ് റോഡോ പ്ലാസ്റ്റിക് റോഡോ എന്തെങ്കിലും ഇവിടെ കാണിക്കുന്ന നെഗറ്റീവ് ചാർജാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഈ നെഗറ്റീവ് ചാർജിന് ഇവിടെ മെറ്റാലിക് ബോബ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, ഇവിടെയുള്ള ഈ 2 ഗോൾഡാണ്.
അപ്പോൾ സെയിം ടൈപ്പ് ഓഫ് ചാർജ് ഇതിലേക്ക് ഫ്ലോ ചെയ്യുമ്പം സെയിം ടൈപ്പ് ചാർജ് ആണെങ്കിൽ സിമിലർ ചാർജസ് വിൽ റിപ്പൽ ഈച്ച് അതർ, ലൈക്ക് ചാർജസ് വിൽ റിപ്പൽ ഈച്ച് അതർ, അൺലൈക്ക് ചാർജസ് വിൽ അട്രാക്ട് ഈച്ച് അതർ. അതായത് സപ്പോസ് പോസിറ്റീവ് ആണെങ്കിൽ അത് എന്താവും, റിപ്പൽ ആവും. നെഗറ്റീവ് ആണെങ്കിലും റിപ്പൽ ആവും. പോസിറ്റീവും നെഗറ്റീവ് ആണെങ്കിൽ എന്ത് പറ്റും, അവിടെ അട്രാക്റ്റീവ് ഫോഴ്സ് ആണ് ഉണ്ടാവുക. മാഗ്നറ്റിൻ്റെ ഒക്കെ നമുക്ക് അറിയില്ലേ, നോർത്തും സൗത്തും ഒക്കെ പഠിച്ചതല്ലേ. അതേപോലെ തന്നെ ഇത് ബേസിക് പ്രോപ്പർട്ടി ഓഫ് ചാർജ് ആണ്. ലൈക്ക് ചാർജസ് വിൽ റിപ്പൽ ഈച്ച് അതർ, അൺലൈക്ക് ചാർജസ് വിൽ അട്രാക്ട് ഈച്ച് അതർ. അപ്പോൾ ഇവിടെ നെഗറ്റീവ് ചാർജ് ഇവിടെ വന്നിരിക്കുമ്പോൾ നെഗറ്റീവും എന്താണ്, സെയിം ചാർജാണ്. അപ്പം സെയിം ടൈപ്പ് ഓഫ് ചാർജാണ്. അപ്പോൾ അവിടെ ഈ ഗോൾഡ് ലീഫ് തമ്മിൽ അത് റിപ്പൽ ചെയ്ത് അത് അകന്നകന്ന് പോകും. അതായത് ഇത് ചാർജ് ഡിറ്റക്റ്റിംഗ് ഡിവൈസ് ആണ്. അപ്പോൾ ഒരു ഒബ്ജക്റ്റ് ചാർജ്ഡ് ആണോ അൺചാർജ്ഡ് ആണോ എന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രോസ്കോപ്പിനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ചാർജ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തത് എന്താണ്, ചാർജിങ് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഫ്രം ഫ്രിക്ഷൻ ആണ് നമ്മൾ പറഞ്ഞത്. അവിടെ ഒബ്ജക്ട്സ് തമ്മിൽ കോണ്ടാക്റ്റ് വരുന്നുണ്ട്. പക്ഷേ കോണ്ടാക്റ്റ് വരാണ്ട് നമുക്കൊരു ഒബ്ജക്റ്റിനെ ചാർജ് ചെയ്യാൻ പറ്റും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ് ഇത്. നിങ്ങളൊന്നും ബൈഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന മനസ്സിലാക്കിയിട്ട് നോട്ട് എഴുതി വെക്കുക. ഓക്കെ, നിങ്ങൾ നോക്കും കുറേ എല്ലാവരും പറയും നോട്ട്സ് വേണം. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ നോട്ട്സ് നമ്മൾ ക്ലാസ് കേട്ടിട്ട് എഴുതണം. ക്ലാസ് കേട്ടിട്ട് നമ്മൾ എഴുതുമ്പോൾ എന്താ പറ്റുക, അതിൻ്റെ എഫക്റ്റ് നല്ലോണം ഉണ്ടാവും. നമ്മൾ പഠിച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിക്കുക. നമ്മുടെ NCERT ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കിട്ടുമ്പോൾ അത് വായിക്കുക. ഓക്കെ, ഇത്തിരി ടഫായിരിക്കാം, ചില കുട്ടികൾക്ക് ടഫായിരിക്കാം. പക്ഷേ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം നോട്ട് ഇത് പറയുന്നത് എന്താണെന്നുള്ളതിനാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് മനസ്സിലാവാത്ത കുട്ടിക്കാണ് ഇതിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ ടെമ്പററി ഇലക്ട്രിഫിക്കേഷൻ ഓഫ് എ കണ്ടക്ടർ വെൻ എ ചാർജ് ബോഡി ഈസ് ബ്രോട്ട് നിയർ ഇറ്റ് ഈസ് കോൾഡ് ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ. ടെമ്പററി ഇലക്ട്രിഫിക്കേഷൻ ആണ്. ടെമ്പററി പറഞ്ഞാൽ എന്താ, താൽക്കാലികമായിട്ടുള്ള ഒരു കണ്ടക്ടറിനെ നമ്മൾ ഇലക്ട്രിഫൈ ചെയ്യാണ്, ചാർജ് ചെയ്യാണ്. എങ്ങനെ, ബൈ ബ്രിങ്ങിങ് അനദർ ചാർജ് ബോഡി നിയർ ബൈ ഇറ്റ്. അപ്പോൾ ഇവിടെ ഒരു കണ്ടക്ടറിനെ എടുക്കാം. നമുക്കൊരു കണ്ടക്ടറിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്ഫെറിക്കൽ കണ്ടക്ടറിനെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഡയഗ്രാം A നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പം അതിനകത്ത് അത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. അപ്പോൾ ഈക്വൽ നമ്പർ ഓഫ് പോസിറ്റീവ്, ഇവിടെ 3 പോസിറ്റീവ് ചാർജും 3 നെഗറ്റീവ് ചാർജും ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. അപ്പോൾ എന്ത് പറ്റും, ഇവിടെ നമ്മൾ എന്ത് കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു പോസിറ്റീവ്ലി ചാർജ് റോഡിനെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവ് ചാർജുകൾ മുഴുവനും എന്ത് ചെയ്യും, ഈ പോസിറ്റീവ് ചാർജിൻ്റെ സൈഡിലേക്ക്, ഇത് കോണ്ടാക്റ്റ് ഇല്ല, ഇത് ടച്ച് ചെയ്യുന്നില്ല, നമ്മളത് ജസ്റ്റ് കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് പറ്റും, ഈ നെഗറ്റീവ് ചാർജുകളെല്ലാം കൂടി ഈ സൈഡിലേക്ക് അങ്ങോട്ട് പോകും. പോസിറ്റീവ് ചാർജ് എല്ലാം കൂടി അപ്പുറത്തേക്ക് പോകും. എന്തുകൊണ്ടാണ്, പോസിറ്റീവും റിപ്പൽ ആവും. ഇവിടെ നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ അട്രാക്റ്റ് ആവും. അപ്പോൾ എന്തായി, നമ്മൾ അതിൻ്റെ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നു. നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് ഈ കണ്ടക്ടറിനെ ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന് ഇതർ പോസിറ്റീവ് ഓർ നെഗറ്റീവ് ചാർജ് ആക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ നെഗറ്റീവ് ചാർജിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നു, ഈ പോസിറ്റീവ് ചാർജ് റോഡിനെ കൊണ്ടുവന്നിട്ട്. അതിനുശേഷം എന്ത് ചെയ്തു, അപ്പുറത്തെ സൈഡിനെ ഗ്രൗണ്ട് ചെയ്തു. എർത്തായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും, ഈ എക്സസ് ചാർജ്, പോസിറ്റീവ് ചാർജ് ആ സൈഡിലേക്ക് പോകുന്നതെല്ലാം കൂടിയിട്ട് എന്ത് പറ്റും, ഫ്ലോ. അപ്പോൾ ഇവിടെ എന്താ പറ്റും, നമുക്ക് ഇലക്ട്രോൺസിനെയാണ്, നെഗറ്റീവ് ചാർജാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 2 മെറ്റാലിക് സ്ഫിയേഴ്സ് നമുക്ക് കാണാം. A, B എന്നുള്ളത് 2 മെറ്റാലിക് സ്ഫിയേഴ്സ് ആണ്. അത് രണ്ടും തമ്മിൽ കോണ്ടാക്റ്റ് ആണ്. ഓക്കെ, രണ്ടും തമ്മിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്തു, അതിൻ്റെ അടുത്തേക്ക് നമ്മൾ ഒരു പോസിറ്റീവ് ചാർജിലുള്ള റോഡ് കൊണ്ടുവന്നു. ഇതിൽ പോസിറ്റീവ് ചാർജ് റോഡാണ്. ഓർമ്മിക്കുക, ഇത് ഈ പ്ലാസ്റ്റിക് റോഡ് അല്ലെങ്കിൽ ഒരു ഇൻസുലേറ്റിംഗ് മെറ്റീരിയൽ പോസിറ്റീവ്ലി ചാർജ് റോഡാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒബ്ജക്റ്റ് മെറ്റാലിക് സ്ഫിയേഴ്സിനെ ടച്ച് ചെയ്യുന്നില്ല. ഓക്കെ, അവിടെ ടച്ച് ചെയ്യുന്നില്ല. അപ്പം ഡയറക്റ്റ് ട്രാൻസ്ഫർ ഓഫ് ചാർജ് അവിടെ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എന്ത് പറ്റി, ഈ 2 സ്ഫിയറിലുള്ള നെഗറ്റീവ് ചാർജസ് എല്ലാം കൂടി ഈ A എന്നുള്ള സ്ഫിയറിൻ്റെ ഈ സൈഡിലേക്ക് വന്നു. എല്ലാ പോസിറ്റീവ് ചാർജുകളും അപ്പുറത്തേക്ക് പോയി. എന്തുകൊണ്ടാണ്, റിപ്പൽ ചെയ്തു. ഓക്കെ,
എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പോസിറ്റീവ്ലി ചാർജ് റോഡ് അവിടെ വെച്ചുകൊണ്ട് തന്നെ ബി എന്നുള്ള സ്ഫിയറിനെ എന്റെ അടുത്തുനിന്ന് മാറ്റുക. ഓക്കെ, ആദ്യം എന്ത് ചെയ്തു? പോസിറ്റീവ് ചാർജ് റോഡ് കൊണ്ടുവന്നു, രണ്ടും തമ്മിൽ ടച്ച് ചെയ്തിട്ടുണ്ട്, ഈ സ്ഫിയർ തമ്മിൽ ടച്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോസിറ്റീവ് ചാർജ് റോഡ് അവിടെ തന്നെ വെച്ചിട്ട് ബി എന്നുള്ള സ്ഫിയറിനെ കുറച്ച് മെല്ലെ അങ്ങോട്ട് മാറ്റുക. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പോസിറ്റീവ് ചാർജ് മെറ്റീരിയലിനെ അവിടെ നിന്ന് മാറ്റുക. അപ്പോൾ എന്ത് പറ്റും? സ്ഫിയർ എ എന്നുള്ളത് നെഗറ്റീവും സ്ഫിയർ ബി എന്നുള്ളത് ഓൾറെഡി പോസിറ്റീവുമാണ്. ഇപ്പം അത് തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല. കോണ്ടാക്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ എന്ത് പറ്റും? ആ ചാർജസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ രണ്ടിനെയും സെപ്പറേറ്റ് ആക്കി മാറ്റുക. അപ്പോൾ എന്ത് പറ്റി? എ എന്നുള്ള സ്ഫിയർ പോസിറ്റീവും ബി എന്നുള്ള സ്ഫിയർ എ എന്നുള്ള സ്ഫിയർ നെഗറ്റീവും ബി എന്നുള്ള സ്ഫിയർ പോസിറ്റീവ്ലി ചാർജ്ഡുമായിട്ട് മാറി. ഇങ്ങനെയാണ് നമ്മൾ ടെമ്പററി ആയിട്ട് ഒരു ഒബ്ജക്റ്റിന്, ഇപ്പോൾ ഇവിടെ നമ്മളൊന്നും ടച്ച് ചെയ്യാനൊന്നും പാടില്ല, നമ്മൾ ബോഡി കൊണ്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ചാർജൊക്കെ നമ്മുടെ ബോഡി ഗുഡ് കണ്ടക്ടർ ഓഫ് ചാർജസ് ആണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ കൂടെ ചാർജ് ഫ്ലോ ചെയ്യും. അപ്പം നമ്മുടെ ആ ചാർജ് ചെയ്ത സംഭവം അതിൻ്റെ എഫക്റ്റ് പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിനെ ടച്ച് ചെയ്യാണ്ട് വെക്കണം. ഓക്കെ, അപ്പം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ ചാർജ് ഇൻഡ്യൂസ് ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ചാർജ് ഇവിടെ വന്നിട്ട് ഇവിടെ ചാർജ്ഡ് ഒബ്ജക്റ്റ് ആണ്. ന്യൂട്രൽ ഒബ്ജക്റ്റിൻ്റെ അടുത്തേക്ക് ഈ പോസിറ്റീവ് ചാർജ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ നെഗറ്റീവ് എല്ലാം കൂടി പോസിറ്റീവിൻ്റെ അടുത്തേക്ക് പോകും. ഓക്കെ, ഇതാണ് എന്ത്? ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സാണ് എന്ത്? ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ നെഗറ്റീവ് ചാർജ് ഉള്ള ഒരു ഒബ്ജക്റ്റിനെയാണ് ചാർജ്ഡ് ബോഡി കൊണ്ടുവരുന്നതെങ്കിൽ എന്ത് പറ്റും? എല്ലാ പോസിറ്റീവ് ചാർജ് ഈ സൈഡിലേക്ക് വരും. അതേപോലെ ഇപ്പോൾ ഈ സ്ഫിയറിനെ നമുക്ക് സ്ഫിയർ എനെ നമുക്ക് പോസിറ്റീവ് ചാർജ് ആക്കണം എന്നുണ്ടെങ്കിൽ ഈ ചാർജ്ഡ് ഒബ്ജക്റ്റ് എന്താക്കണം? നെഗറ്റീവ് ചാർജ്ഡ് ഒബ്ജക്റ്റ് കൊണ്ടുവരണം വേണ്ടിയിട്ട് ഈ സംഭവം കൊണ്ടുവരുന്നതിന് നമ്മൾ നെഗറ്റീവ് ചാർജ് കൊണ്ടുവന്നാൽ എ എന്നുള്ളത് പോസിറ്റീവ് ആവും, ബി എന്നുള്ളത് നെഗറ്റീവായിട്ട് മാറും. അപ്പോൾ ഇതാണ് എന്ത്? ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്നുള്ള പ്രോസസ്സ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് അഡിറ്റീവ് നേച്ചർ ഓഫ് ചാർജ്. അഡിറ്റീവ് നേച്ചർ ഓഫ് ചാർജ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ the total electric charge on an object is equal to the algebraic sum of all the electric charges distributed on different parts of the object. Total electric charge on an object is equal to the algebraic sum of all the electric charges distributed on different parts of the object. അതായത് Q എന്നാണ് നമ്മുടെ ടോട്ടൽ ചാർജ് എങ്കിൽ ടോട്ടൽ ചാർജ് ഓരോ ഇൻഡിവിജ്വൽ ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് Q1 Q2 അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ Q is equal to Q1 plus Q2 plus Q3 plus എക്സെട്ര. എന്താണ്? അതായത് ആൾജിബ്രായിക് സം ആണ്. അതിൻ്റെ സൈൻ നമ്മൾ ആൾജിബ്രായിക് സം എടുക്കുക എന്ന് പറയുമ്പോൾ സൈൻ ഓഫ് ദ ഇലക്ട്രിക് ചാർജ് ഷുഡ് ബി ടേക്കൺ ഇൻ ടു അക്കൗണ്ട്. ഇതിൽ ഫോർ എക്സാമ്പിൾ Q1 is equal to 3 coulomb, Q2 is equal to -4 coulomb. കുളോം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. Q3 is equal to 5 coulomb. നമ്മൾ ടോട്ടൽ ചാർജ് എടുക്കുകയാണെങ്കിൽ Q1 3 പ്ലസ് -4 പ്ലസ് 5 എത്ര വരും? 3 പ്ലസ് -4 -1 -1 പ്ലസ് 5 4 കുളോം വരും. അപ്പോൾ ഇവിടെ +4 കുളോം ആണ് എന്ത്? ടോട്ടൽ ചാർജ് ആയിട്ട് വരുന്നത്. അതാണ് ആൾജിബ്രായിക് സം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ചാൽ ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ്. ക്വാണ്ടൈസേഷൻ എന്ന് പറഞ്ഞാൽ ദ ഫാക്ട് ദാറ്റ് ഓൾ ഒബ്സർവബിൾ ചാർജസ് ആർ ഓൾവേസ് ദ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ ഓഫ് എലമെൻ്ററി ചാർജ് ഈസ് നോൺ ആസ് ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ്. ഓൾ ഒബ്സർവബിൾ ചാർജസ് ആർ ഓൾവേസ് ദ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ ഓഫ് എലമെൻ്ററി ചാർജ് ഈസ് നോൺ ആസ് ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ്. അപ്പം എത്ര നമ്പർ ഓഫ് എലമെൻ്ററി പാർട്ടിക്കിൾസ് അതിനകത്തുണ്ടോ അതിൻ്റെ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ ചാർജ് ഓഫ് എലമെൻ്ററി ചാർജ് എന്ന് പറഞ്ഞാൽ ചാർജ് ഓഫ് ഇലക്ട്രോൺ. അപ്പോൾ പറയുന്നത് ടോട്ടൽ ചാർജ് Q is equal to plus or minus NE, where N is the number of electrons. ഓക്കെ, ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പം N എന്നുള്ളത് ഒരു ഇൻറ്റിജറാണ്. ഓക്കെ, ഇൻറ്റിജറാണ്. E എന്ന് പറഞ്ഞാൽ ചാർജ് ഓഫ് ഇലക്ട്രോൺ ആണ്, നമ്മൾ അറിഞ്ഞിരിക്കണം. ചാർജ് ഓഫ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ 1.6 into 10⁻⁻19 കുളോം. മാഗ്നിറ്റ്യൂഡ് മാത്രം എടുക്കുന്നത്. ചാർജ് ഓഫ് ഇലക്ട്രോൺ നെഗറ്റീവ് ആണ്, അപ്പം -1.6 into 10⁻⁻19 ആണ് എന്ത് ശരിക്കുള്ള വാല്യൂ വരുന്നത്. ഇത് ജസ്റ്റ് മാഗ്നിറ്റ്യൂഡ് മാത്രം. ഓക്കെ, അതാണ് നമ്മളിവിടെ പ്ലസ് ഓർ മൈനസ് NE എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ, ഇതിൻ്റെ ഇൻ്റഗ്രൽ മൾട്ടിപ്പിൾ 1 times 2 times 3 times 4 times 5 times അങ്ങനെയാണ് എന്ത്
ചാർജ് എക്സിസ്റ്റ് ചെയ്യുള്ളൂ, അല്ലാണ്ട് ഹാഫ് ഓഫ് ഇതെന്ന് പറഞ്ഞിട്ട് വരില്ല, അത് ഇൻറ്റിജർ അല്ലല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാം ടോട്ടൽ ചാർജ് ഇൻ ആൻ ഒബ്ജക്റ്റ് ഇസ് ഇൻറ്റഗ്രൽ മൾട്ടിപ്പിൾ ഓഫ് എലമെൻ്ററി ചാർജ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് എന്ന് പറയുന്നത്. അതേപോലെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കൺസർവേഷൻ ഓഫ് ചാർജ്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഫോർ എൻ ഐസൊലേറ്റഡ് സിസ്റ്റം ദ നെറ്റ് ചാർജ് ഓൾവേസ് റിമെയിൻസ് കോൺസ്റ്റൻറ്റ്. ഓക്കെ, അപ്പം ചാർജ് ട്രാൻസ്ഫർ ചെയ്യുകയാണോ അല്ലെങ്കിൽ ചാർജിനെ നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയോ അങ്ങോട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ ചാർജ് ഓൾവേസ്, ടോട്ടൽ ചാർജ് നെറ്റ് ചാർജ് റിമെയിൻസ് കോൺസ്റ്റൻറ്റ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഗ്ലാസ് റോഡും സിൽക്കും അല്ലെങ്കിൽ വൂള് അങ്ങനെയുള്ള എക്സാമ്പിളൊക്കെ അതിൽ സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്, ആ രണ്ട് ഒബ്ജക്റ്റുകളും കൂടിയതാണ് എന്ത് സിസ്റ്റം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ എക്സ്ചേഞ്ച് ഓഫ് ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജ് ഇലക്ട്രോൺ അങ്ങോട്ട് പോയി, ഒരു ഒബ്ജക്റ്റ് നെഗറ്റീവും മറ്റേ ഒബ്ജക്റ്റ് പോസിറ്റീവും ആയി. പക്ഷേ ടോട്ടൽ ചാർജ്, ആ ഒരു ഫുൾ സിസ്റ്റത്തിൽ ടോട്ടൽ ചാർജ് എന്നുള്ളത് എന്താണ്, സെയിം തന്നെയാണ് അവിടെ വരുന്നത്. അതേപോലെ ഒരു ന്യൂക്ലിയർ ട്രാൻസ്ഫോർമേഷൻ എടുത്തു കഴിഞ്ഞാൽ, ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ എടുക്കാം. 92 യുറാനിയം 235 ബൊംബാർഡഡ് വിത്ത് സ്ലോ മൂവിങ് ന്യൂട്രോൺസ്. ഓക്കെ, ഇത് ന്യൂക്ലിയർ ഫിഷൻ ആണ്. ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണ് ഞാൻ. 56 ബേരിയം 141 പ്ലസ് 36 ക്രിപ്റ്റോൺ 92 പ്ലസ് 3 ന്യൂട്രോൺസ് പ്ലസ് എനർജി. ഇതാണ് ഒരു ടിപ്പിക്കൽ ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇതൊന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇത് അറിയില്ല എന്നൊന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇതൊക്കെ നമ്മൾ രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ വരുമ്പോൾ പഠിക്കും. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ബിഫോർ ഫിഷനും ആഫ്റ്റർ ഫിഷനും ഇതിലുള്ള നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആണ്. ഇത് 92 എന്ന് പറഞ്ഞാൽ അറ്റോമിക് നമ്പറാണ് അല്ലേ. ഒരു എലമെൻറ്റിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ ഇതെന്താണ് വരുന്നത്, അറ്റോമിക് നമ്പറാണ് വരുന്നത്. അപ്പം ബിഫോർ ഫിഷൻ എത്രയുണ്ട്, 92. ആഫ്റ്റർ ഫിഷൻ എത്ര വരും നോക്കൂ, 56 പ്ലസ് 36. അതേപോലെ ന്യൂട്രോണിന് 30 ആണ് അല്ലേ. അപ്പം പ്രോട്ടോൺ നമ്പർ ബിഫോർ ഫിഷൻ is equal to 92 പ്ലസ് ന്യൂട്രോണിൻ്റെത് 0. സെയിം പ്രോട്ടോൺ നമ്പർ ആഫ്റ്റർ ഫിഷൻ എത്ര വരും, 56 പ്ലസ് 36 പ്ലസ് 3 മൾട്ടിപ്ലൈഡ് ബൈ 0. 56 പ്ലസ് 36 എത്ര കിട്ടും, അവിടെയും നമുക്ക് 92 കിട്ടും. അതായത് ടോട്ടൽ നമ്പർ ഓഫ് പ്രോട്ടോൺസ് ബിഫോർ ന്യൂക്ലിയർ ഫിഷൻ ഇസ് ഈക്വൽ ടു ടോട്ടൽ നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആഫ്റ്റർ ന്യൂക്ലിയർ ഫിഷൻ. അവിടെ രണ്ട് എലമെൻ്റ് ആയിട്ട് മാറി, പക്ഷേ പ്രോട്ടോണിൻ്റെ നമ്പർ അവിടെ കൺസേർവ് ചെയ്തു. അതായത് ടോട്ടൽ ചാർജ് റിമെയിൻസ് കോൺസ്റ്റൻ്റ് എന്നുള്ളതാണ് എന്ത്, പിന്നെ നമ്മൾ കൺസർവേഷൻ ഓഫ് ചാർജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിനെ കൂടി നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. പ്രോപ്പർട്ടീസ് ഓഫ് ഇലക്ട്രിക് ചാർജസ്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ആർ ദ പ്രോപ്പർട്ടീസ് ഓഫ് ഇലക്ട്രിക് ചാർജസ്, അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ലൈക്ക് ചാർജസ് റിപ്പൽ ഈച്ച് അതർ ആൻഡ് അൺലൈക്ക് ചാർജസ് അട്രാക്ട് ഈച്ച് അതർ. അതായത് സെയിം ചാർജ് റിപ്പൽ ആവും, ഓപ്പോസിറ്റ് ചാർജസ് അട്രാക്ട് ആവും. ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് elementary negative or positive charge is same and is equal to 1.6 into 10 raised to minus 19 coulomb. ഇത് പഠിച്ചിരിക്കണം. The electric charge is additive in nature. It implies that total charge on an object is algebraic sum of the charges located at different points in the object. Additive. Charges are additive in nature. Charge is quantized. That is, charge carried by a charged object is equal to plus or minus ne, where n is an integer. Electric charge of a system is always conserved. Total charge remains constant. Unlike mass, the electric charge on an object is not affected by the motion of the object. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ ലാസ്റ്റത്തത് എക്സ്ട്രാ പോയിന്റ് ആയിട്ട് പഠിക്കാം. അതിന് മുന്നേ ഉള്ളതെല്ലാം നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും നന്നായിട്ട് ഒന്ന് ക്ലാസ് കേട്ട് നോട്ട്സ് എഴുതി വെച്ച് പഠിക്കുക. ഈ പ്രോപ്പർട്ടീസൊക്കെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇതേ ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂഷൻ പാർട്ട് 2
അവിടെയാണ് നമ്മൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുളോംസ് ലോ. ഈ ഫുൾ ചാപ്റ്റർ നമ്മൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും കാണാം കുളോംസ് ലോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുളോംസ് ലോ ഇൻ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആണ്. അപ്പം ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക ക്ലാസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ റെഗുലറായിട്ട് ക്ലാസ് ഇടും. എല്ലാ വീക്കും നിങ്ങൾക്ക് ഞാൻ ക്ലാസ് പ്രോമിസ് ചെയ്യാണ്. അപ്പം നമുക്ക് 5 മാസത്തിൽ നമ്മൾ എല്ലാ ചാപ്റ്ററും നല്ല വൃത്തിയായിട്ട് എല്ലാ ടെക്സ്റ്റ് ബാക്ക് എക്സസൈസ് അടക്കം ഞാൻ ക്ലാസ്സിനകത്ത് ചെയ്യും. ഡെറിവേഷൻസ് തീർച്ചയായിട്ടും എല്ലാം സിമ്പിളായിട്ട് ചെയ്തു തരും. ഓക്കെ, അപ്പം എല്ലാവരും കാണുക. അപ്പം ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കുളോംസ് ലോ പഠിക്കാം. അതുവരേക്കും ബൈ.